സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ചെടിച്ചട്ടിയാണ്. അത് നമ്മൾ ടയറായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മൾ പൂവിൻ്റെ മതിരി മുറിച്ചാണ്. വീഡിയോയിൽ കാണുന്ന മതിരി ചെയ്യുക. ഒരു ഭാഗത്ത് മാത്രം മുറിച്ചാൽ മതി, മറ്റേ ഭാഗത്ത് മുറിച്ചണ്ട. ഈ ബ്ലേഡ് കത്തി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് മുറിച്ചെടുക്കാം. ഫ്രണ്ട്സ്, നമുക്കൊരു പൂവ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ടയർ റെഡി ആയി. ഇനി ഇത് നമ്മൾ മറിച്ചാൻ പോകണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ടയറിൻ്റെ 2 അരവും ചെത്തിയെടുക്കണേ. വീഡിയോയിൽ കാണുന്ന മതി തന്നെ ആ ടയറിൻ്റെ അരുവിൽ ഗ്രിപ്പ് ഉണ്ടാവും, അവിടെ ചെത്തിയെടുക്കുക. ടയർ ചെത്തിക്കാണ്ട് മുറിയരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഒച്ചൊന്ന് ഞാൻ മാറ്റുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ സൗണ്ട്. ഇങ്ങനെ ചത്താതെ നമ്മളെ ടയർ മടക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫസ്റ്റ് തന്നെ മറിച്ചെടുക്കാണ്. ടയറ് നമ്മളെ മുറിച്ച ഭാഗം ഇങ്ങോട്ടാണ് രീതിയിൽ മറിച്ചെടുക്കാണ്. വീഡിയോയിൽ കണ്ട മയക്ക് പക്ഷെ ഭയങ്കര കുറച്ചൊക്കെ നല്ല ടഫാണ്. അപ്പോൾ ഒരു വലിയ ആളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് കാലിട്ട് കൊണ്ട് ചുട്ടുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് അത് ഇങ്ങോട്ട് മറിച്ചെടുക്കാൻ പറ്റും. ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടങ്ങുക. ഇതിപ്പോ മുട്ടയിട്ടും ആണ് ആക്കണത്, കാലിന്റെ മുട്ടയിട്ടും. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ടയറ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനം, നല്ല അടിപൊളി ചട്ടിയായി കണ്ണാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അരൂര് ചെറുങ്ങനെ നല്ല ചൊക്കൂട്ടാനൊക്കെ ബ്ലേഡ് എടുത്തുകൊണ്ട് അതൊക്കെ കുറച്ച് കളയാണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയാം. ഇതിപ്പോ ഒരു അൾട്ടോ കാറിന്റെ
ടയറാണ് ഇപ്പൊ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ബസ്സിന്റെ ഒക്കെ ടയർ ഇട്ടാണെങ്കിൽ നല്ല വലിപ്പമുള്ള ചെടിച്ചട്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം ഉണ്ടാവും. നല്ല കുണ്ടും വീതിയും നീളമൊക്കെ ഉണ്ടാവും. വെച്ച അതിന്റെ അകതിയിൽ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് അതിന്റെ അടിയിലും വെക്കാനാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. ഈ രൂപത്തിലേക്കാണ് നമ്മളെ ചെടിച്ചട്ടി വെക്കുക. ഇതേമാതിരിക്ക് നമുക്ക് ഇതിന് പെയിന്റ് അടിച്ചൊക്കെ വേണം. പെയിന്റ് അടിച്ചല്ല, നമുക്ക് ചെറിയ വാട്ടർ കളറൊക്കെ ഉപയോഗിച്ച് ഇത് അടിച്ചാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാ ഫസ്റ്റ് തന്നെ 2 ഫാബ്രിക് പെയിന്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 2 എടുത്തോണം. 2 എന്ന് പറയുമ്പോ മുമ്പാടി എക്സ്ട്രാ ആണെങ്കിൽ നമുക്ക് എത്ര ഉപയോഗിച്ചോ ഇത്രയും കളർ എടുക്കുക. നമ്മൾക്ക് ടോട്ടൽ 3 കളറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പുറത്ത് ഒരു കുറച്ച് പേപ്പർ ഇട്ടുകൊണ്ട് അവിടെ വെച്ചാണ് ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് നമ്മള് പെയിന്റ് അടിച്ചത്. ടയറിന് പെയിന്റ് അടിച്ചത്. ടയറ് നല്ല ചെടിച്ചട്ടിമേ. അപ്പൊ കുറച്ച് പേപ്പറുകളൊക്കെ വിരിച്ചിട്ടുണ്ട്. എനിക്ക് വെച്ചാത്തോണ്ട് നമ്മളെ സഹായിച്ചാൽ ഒപ്പം എന്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. ബ്രഷ് എടുത്തോളാം. ഈ ബ്രഷ് ആയിട്ടാണ് നമ്മള് അടിച്ചത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് അടിച്ച പെയിന്റ്, ചുമരുമ അടിച്ച പെയിന്റ് ഒക്കെ ഉപയോഗിക്കാം. വെയിലായോണ്ട് നമ്മൾ ഇവിടുത്തെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ പെയിന്റ് അടിച്ചാൻ വേണ്ടിയിട്ട് കടുനീല കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മള് ഉള്ളിലും പിന്നെ നേരത്തെ ഇല പോലെ നിൽക്കുന്ന പൂത്ത അയിമല് മാത്രമേ നമ്മളത് അടിച്ചിട്ടുള്ളൂ. പൂവിന്റെ പോലെയുള്ള മുറിച്ചിട്ടിരുന്ന അത് നമ്മള് ചട്ടിന്റെ അടിയിൽ വെക്കാനുള്ള കിട്ടിയത്. അതിന് നമ്മള് ഇളം നീല കളറാണ് നമ്മള് അടിച്ചിട്ടുള്ളത്.
അതായത് നമ്മൾ നേരത്തെ ടയറിന്റെ അടി വെക്കാൻ വേണ്ടിട്ട് എടുത്ത പൂവിന്റെ കഷ്ണല്ലേ, അതാണ് അത് അതിന്റെ കളർ അടിച്ചത്. ഇനി നമ്മള് അതിക്ക് കുറച്ച് മണ്ണിടാനും ഫില്ല് ചെയ്യാനും വേണ്ടി കുറച്ച് മണ്ണിട്ടു. നല്ല വളക്കൂറുള്ള മണ്ണിട്ടാൻ വേണ്ടിട്ട് നമുക്ക് വെണ്ണൂറൊക്കെ ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് അടിപൊളി നമ്മള് ചട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, സെറ്റ് സാധനം ഇരിക്കുന്നു. അപ്പൊ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാരും പെരയിലും ടയറൊക്കെ ഉണ്ടാവുമ്പോ അത് വെറുതെ നടക്കാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി നമുക്ക് ഉണ്ടാക്കാം. നല്ല ചുരുക്കും, നല്ല അടിപൊളിയാണ്. കുറെ കാലം ഈട് നിൽക്കുകയും ചെയ്യും, മറ്റുള്ള ചട്ടികളെ പോലെയല്ല. അപ്പോൾ ഫ്രണ്ട്സ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ